ഹായ് എല്ലാ കൂട്ടുകാർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതൊരു പഫ്സാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2-3 ടേബിൾ സ്പൂൺ മതിയാകും. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ ആ കുഞ്ഞു ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. എങ്കിലേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ് കനം കുറഞ്ഞ ഒരു 3 സവോളകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം സവോള എടുക്കാം. സവോള ഒന്ന് ജസ്റ്റ് വയന്ന് വരുമ്പം അതിനകത്തോട്ടൊരു 2 പച്ചമുളക് ചെറുതായി വട്ടത്തിൽ അരിഞ്ഞത്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് വഴറ്റി കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ സവോള നമുക്ക് എളുപ്പം വയന്ന് കിട്ടും. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ ജസ്റ്റ് മാറി വരുന്നുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പച്ചമുളക് എടുക്കുന്നതിനനുസരിച്ച് എരിവിനാവശ്യമായ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാലയുടെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ മാവിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദ, അതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താണ്. നമ്മൾ പൂരിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മളിത് തയ്യാറാക്കി വെച്ച മസാല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ്. അപ്പോൾ ആവശ്യത്തിന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് നമ്മൾ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. എന്നെങ്കിൽ നമുക്ക് റോളർ വെച്ച് പരത്തിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രസ് ഉണ്ടല്ലോ, അതിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്താലും മതി. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ ഉരുളകളാക്കി എടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു 4 മുട്ടയാണ് ഇട്ട് എടുത്തത്. അത് ഇതുപോലെ പകുതിയാക്കി കൊടുക്കണേ. അപ്പം നമുക്ക് ഒരു 8 എണ്ണത്തിനുള്ളത് കിട്ടും. അപ്പോൾ ഇതുപോലെ പകുതിയാക്കി എടുത്ത് അതും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാവൊന്ന് പരത്തി ഭൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വലുപ്പത്തിലും നമ്മളൊന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ വെച്ച് കൊടുക്കാം. ഈ ബ്രെഡ് ചില കമ്പനി ബ്രെഡിന് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു കട്ടി പോലെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് സൈഡൊക്കെ ഒന്ന് പൊട്ടിപ്പോയത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് തന്നെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി അതിൻ്റെ പുറത്തോട്ട് കുറച്ച് മസാല നമ്മൾ വെച്ച് കൊടുക്കണം. അതിൻ്റെ പുറത്തോട്ട് കുറച്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സെൻറ്ററിലോട്ട് വെച്ച് മടക്കി കൊടുക്കണം. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അടിയിലത്തെ ഭാഗത്തുനിന്നും ആ മാവിൻ്റെ ഇതെടുത്ത് വലിച്ച് മേലിലോട്ട് വെച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നല്ലതായിട്ട് ഒട്ടിച്ചൊട്ടിച്ച് വരിക. നമുക്ക് ആ ഒരു ബ്രെഡിൻ്റെ ഷേപ്പിലോട്ട് ഇത് കിട്ടും. അപ്പോൾ കുറച്ച് വലിപ്പം കൂടിപ്പോയിട്ടോ എടുത്ത പൂരിക്ക്, അതുകൊണ്ടാണ് ഇച്ചിരി എക്സസ് ആയിപ്പോയി. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പാനടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ പൊരിക്കാൻ ആവശ്യമുള്ള എണ്ണ വെച്ച് കൊടുക്കാം. അതിനകത്തോട്ട് നമ്മളിതൊന്ന് ഇട്ട് പൊരിച്ചു കൊടുക്കണം. നമുക്ക് ആ മാവ് മാത്രം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി, ബാക്കിയുള്ളതൊക്കെ വെന്തതാണ്. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരേക്കും നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നമുക്കത് കരിഞ്ഞു പോകും, അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം, ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ പഫ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 ഭാഗവും നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ പഫ്സ് ഇവിടെ റെഡിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, താങ്ക് യു.